ഹായ്. അപ്പോൾ ചെറിയ ബ്രേക്കിനൊരു പണി കിട്ടി. ഒരു 8 മാസം മുന്നേ ഷോറൂമിൽ കൊടുത്തിട്ട് നേരാക്കിയതാണ്. വീണ്ടും പണി കിട്ടിയത്. ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ബ്രേക്ക് പിടിച്ചപ്പോൾ വണ്ടി ജാമായിട്ട് വണ്ടി സ്റ്റഡിൽ നിന്ന് ചെറിയൊരു വർക്ക്ഷോപ്പിൽ കാണിച്ച് അത് അവർ ഊരിയിട്ട്. കാരണം വെച്ചാൽ അതിൻ്റെ ഇടയിൽ ബ്രേക്ക് ഡിസ്കൊക്കെ നന്നായിട്ട് ഉരഞ്ഞായിരുന്നു. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു 8-9 മാസം മുന്നേ ഇതേപോലെ ഞാൻ എൻ്റെ ലിവർ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഷോറൂമിൽ കൊടുത്തു. ബെൻഡായിട്ടായിരുന്നു. ലിവർ മാറ്റാൻ വേണ്ടിയിട്ട് ഷോറൂമിൽ കൊടുത്തപ്പോൾ ഒരു മാറ്റിത്തരാൻ പറഞ്ഞു. അങ്ങനെ അവർ ലിവർ മാത്രമല്ല എൻ്റെ MC കിറ്റ് അടക്കം, അതിൻ്റെ ഒരു മാസ്റ്റർ സിലിണ്ടർ എന്ന് പറയും ബ്രേക്കിൻ്റെ, അതടക്കം മാറ്റിക്കളഞ്ഞവർ. അപ്പോൾ എന്നെ വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു എന്താ സംഭവം ചോദിച്ചു. അപ്പോൾ ചെറിയ കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ നേരാക്കിയപ്പോൾ ഒരു ഞാൻ അവിടെ പറഞ്ഞപ്പോൾ സാർ അത് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയാണ്, അതാണ് കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ നേരാക്കത്ത് പറഞ്ഞു. അതാണ് മൊത്തം സെറ്റ് അവർ മാറിയത്, സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് കസ്റ്റമറെ. പിന്നെ ആയിക്കോട്ടെ, ഞാൻ ബില്ല് പേ ചെയ്തിട്ട് ഇപ്പോൾ ഒരു മാസം മുന്നേ വണ്ടി നിന്നു. അപ്പോൾ എൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഞാൻ നോക്കിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാൻ പോവാണ്. എന്തായി തീരുന്നു സത്യം പറഞ്ഞാൽ അറിയില്ല. 100% ശരിയായി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. ആദ്യമായിട്ടാണ്, ഞാൻ മെക്കാനിക്കൊന്നുമല്ല. പിന്നെ എനിക്ക് പണി കിട്ടിയത് ഞാൻ നാട്ടിൽ ലീവിന് പോയപ്പോഴാണ് പണി കിട്ടിയത്. ഇവിടെയൊക്കെ വല്ല ഓട്ടത്തിനും ഞാൻ എൻ്റെ വർക്കിൻ്റെ ഇടയിൽ എനിക്ക് പണി കിട്ടുകയാണെങ്കിൽ ഞാൻ ആ വർക്കിൽ ലേറ്റ് ആവുകയും ചെയ്യും. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നാട്ടിലായതുകൊണ്ട് ബുദ്ധിമുട്ടായില്ല. പിന്നെ അപ്പോൾ ഇതിൻ്റെ നേരാക്കുന്ന ഒരു ജസ്റ്റ് വീഡിയോ ആണ്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ബെൽ ബട്ടണും പിന്നെ ഇഷ്ടപ്പെടുന്നു ഷെയർ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ പോയാലോ. പോവാ. ഇതിന് ഞാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ .4ൻ്റെ ഒരു ഡിസ്ക് ബ്രേക്കിൽ വയ്ക്കുന്ന ഒരു ഓയിലാണ്. .3 ആണ് ആ വണ്ടിക്ക് ഉണ്ടാവുക. അത് .4 ആണ്. കുറച്ചുകൂടി ഇത് അപ്ഗ്രേഡ് വെർഷൻ കേട്ടോ. ഇതിൻ്റെ റേറ്റ് എത്ര 130 അങ്ങനത്തെ അത്രേ ഉള്ളൂ. ഡിഫറൻ്റായിട്ടുള്ളൊരു ഓസ് വേണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബ്രേക്ക് നമ്മൾ പമ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ഫ്ലൂയിഡ് പുറത്തോട്ട് വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഉള്ളത് ഒരു 8-9 സ്പാനർ, റിങ്ങാണ്, നോസ് പ്ലെയർ. പിന്നുള്ളത് നോസ് പ്ലെയറാണ്. ഇത് നമുക്ക് അത്യാവശ്യമാണ്. അത് ഒരെണ്ണമെങ്കിൽ അതിൻ്റെ ഉള്ളിലൊരു റിങ് ഉണ്ട്. ആ റിങ് ഒരെണ്ണമെങ്കിൽ ഈ നോസ് പ്ലെയർ വേണം ഉണ്ടല്ലേ. പിന്നുള്ള പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൂൾ കിറ്റ് കേട്ടോ. ഈ ടൂൾ കിറ്റിൻ്റെ ഒരു റിവ്യൂ ഞാൻ ചെയ്യാം. ഇത് ഞാൻ ഓഫ്ലൈനിൽ ഇത് നോക്കിയപ്പോൾ എനിക്ക് അത്ര ഒരു 800 രൂപ പറഞ്ഞത്. പക്ഷേ ഞാൻ ഓൺലൈൻ വഴി ചെക്ക് ചെയ്തു. എനിക്ക് എത്ര ഒരു 450 രൂപ അതിൻ്റെ ഉള്ളിൽ എനിക്ക് സാധനം കിട്ടി. Ntorq. ഇത് MC കിറ്റ് മാറാൻ ഷോറൂമിൽ വെച്ചപ്പോൾ 900 രൂപ പറഞ്ഞത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മെക്കാനിക്കൊന്നും എനിക്കറിയത്തില്ല. ജസ്റ്റ് ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ടൊക്കെ ഞാൻ നേരാക്കണതാണ്. 100% ശരിയാവുമെന്നറിയില്ല. എന്നാലും എനിക്ക് വെച്ചാൽ ബ്രേക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതിന് ബോൾട്ടുള്ള ഒന്നുകൂടി പിന്നെ ഇതിൻ്റെ അടിയിലുണ്ട്. ജസ്റ്റ് ഊരിനെ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഊരാൻ വേണ്ടിയിട്ട് ഇതിലിപ്പോൾ ഇതൊന്ന് വേണം. ക്യാപ്പ് ഊരാനും പിന്നെ ഉള്ളിലൊരു ബോൾട്ടുണ്ട്. ആ ബോൾട്ട് ഒരു സാധനം ആവശ്യമുണ്ട്. ക്യാപ്പ് അയച്ചിട്ട് കിട്ടണില്ല. സ്ക്രൂ ഡ്രൈവറായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് പോരും. എന്താ ഇവിടെയാണ് സ്ക്രൂ വരുന്നത്. ഇത് സ്ക്രൂവും പിന്നെ ഈ സ്ക്രൂ കൂടെ അയച്ചെടുക്കണം. ഒരു സ്ക്രൂ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ കുട്ടികൾ സേഫായിട്ട് വെക്കാൻ വേണ്ടേ. ഞാൻ ഈ കുപ്പി കട്ട് ചെയ്യണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓടുന്ന ബോൾട്ടുകളൊക്കെ സൂക്ഷിച്ച് വെക്കാനാണ്. അല്ലെങ്കിൽ നമ്മൾ വേറെ ഓട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അത് താഴെ വീണ് പോവുകയും ചെയ്യും. പിന്നെ നമുക്കത് ഭയങ്കര തപ്പിപ്പുറക്കലും അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് ഇല്ലാണ്ടാവും. അപ്പോൾ നമ്മൾ കുപ്പി കട്ട് ചെയ്തിട്ട് ബോൾട്ടൊക്കെ അതിൽ സൂക്ഷിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും തിരിച്ച് ഫിറ്റ് ചെയ്യുമ്പോൾ പിന്നെ സുഖമാണത്. അപ്പോൾ സുഖവും മൊത്തം ഊരിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഉള്ളിലൊരു കിറ്റുണ്ട്. ആ കിറ്റിന് ഷോറൂമിൽ 450
ബ്രേക്കിൻ്റെ എന്താ പറയുക, ബ്രേക്കിൻ്റെ ഒരു മണ്ടയാണത്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ MC കിറ്റ് വരുന്നത്, മാസ്റ്റർ സിലിണ്ടർ. ഈ ലിവർ ഊരെടുക്കണം കേട്ടോ. ജസ്റ്റ് ഈ സ്ക്രൂ അയച്ചെടുത്താലേ ലിവർ പോരുള്ളൂ. ഈ സ്ക്രൂ വയ്ക്കണം. ഉണ്ട് ഈ സ്ക്രൂവും ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, അടിയിലൊരു സ്ക്രൂ ഉണ്ട്, ഉണ്ടോ അവിടെ ഉണ്ടോ ഈ സ്ക്രൂ. അത് ഊരെടുത്ത് കഴിഞ്ഞാൽ കേസ് പോരുള്ളൂ. കേസ് പോന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിലൊരു ബോൾട്ട് ഉണ്ട്, ഊരണം. എന്നാലേ കിറ്റ് മൊത്തമായിട്ട് പുറത്തേക്ക് വരുള്ളൂ. ആ കേസ് അതവിടെ കിടക്കണ ഊരിയിട്ടുണ്ട്. ഈ 2 ബോൾട്ട് ഊരിക്കഴിഞ്ഞാലാണ് ഓക്കെ ഇത് മൊത്തമായിട്ട് സെറ്റുണ്ട് പുറത്ത് പോവുക. സെൻസർ ഉണ്ട് ഇതിന്, ആ സെൻസർ ഊരണം, അല്ലെങ്കിൽ സെൻസറിന് ഭയങ്കര ബുദ്ധിമുട്ടാവും. സെൻസറിൻ്റെ കേബിളാട്ടത്, വയറാണ്. അപ്പോൾ ഇതൊന്ന് ഊരി എടുത്തിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ കിറ്റ് ഇരിക്കുന്നത്. അത് ഊരാൻ വന്നിട്ട് ഈ ബോൾട്ടില്ലേ, ഈ ബോൾട്ടിന് സ്പ്രിങ് ഉണ്ടാവും. ആ സ്പ്രിങ് തുറക്കണം. തുറന്നു കഴിഞ്ഞാൽ ഈ ബോൾട്ട് ഉണ്ടല്ലേ ഊരിപ്പോരും. അപ്പോൾ വാഷ് പോലെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലാണ് MC കിറ്റ്. അത് ഊരെടുക്കണം. ഈ കേബിൾ, ബ്രേക്ക് കേബിൾ ഒന്ന് ഊരിയിട്ട് ചെറിയ സ്പ്രിങ് ഉണ്ട്, ഇത് ഊരുമ്പോൾ സൂക്ഷിക്കണം, പൊട്ടരുത്. പൊട്ടിക്കഴിഞ്ഞാൽ കണ്ട എന്നിട്ട് ഇടയിലായിട്ട് വരണം, എന്നാലാണ് കണ്ട സ്ക്രൂ ഊരിപ്പോരത്തുള്ളൂ. കണ്ട സ്ക്രൂ ഊരിപ്പോരത്തുള്ളൂ. അപ്പോൾ ഇത് ഈ സാധനം കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ MC ഊരാൻ സുഖമാണ്. നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വാഷുണ്ട്. ആ വാഷ് ഊരിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ സ്പ്രിങ് കാണും. ജസ്റ്റ് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ MC കിറ്റിൻ്റെ സ്പ്രിങ്ങിൻ്റെ പ്രഷർ കൊണ്ട് പുറത്തോട്ട് മറ്റേ ഇത് വരും, പിസ്റ്റൺ തള്ളി വരും. ഉള്ളിൽ തുരുമ്പ് കയറിയതാണ്, അതാണ് ബ്രേക്ക് കംപ്ലൈൻ്റ് ആവാൻ കാരണം. കണ്ടോ? അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയ സ്പ്രിങ് ഉണ്ട്. ഇത് തുരുമ്പ് കാരണം കാണാൻ പറ്റുമെന്നറിയില്ല. ജസ്റ്റ് അതിൻ്റെ പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊരു ഫ്ലൂയിഡ് ഉണ്ട്, അത് നമുക്ക് വേറൊരു കുപ്പിയിലോട്ട് കട്ട് ചെയ്ത് ആക്കണം, അല്ലെങ്കിൽ അത് വണ്ടിയിലായി കഴിഞ്ഞാൽ പെയിൻ്റൊക്കെ പോകും. ക്യാപ്പ് ഉണ്ടാവും. കണ്ടേ ഫ്ലൂയിഡിന് ആകെ നാശമായിട്ടുണ്ട്. ഓയിലൊക്കെ കുറച്ചുള്ളൂ ഇതിൽ. വണ്ടി മാറ്റിട്ടുണ്ട്, ഞാൻ പറഞ്ഞ പോലെ വണ്ടി മാറ്റി. ഇതാണ് പഴയ ഫ്ലൂയിഡിൻ്റെ അവസ്ഥ. ജെല്ല് പോലെ ഇരുന്നിട്ട് നാശമായിപ്പോയി. കണ്ടോ, നന്നായിട്ട് നാശമായിപ്പോയി. സാധനം ഊരിയെടുത്തിട്ടുണ്ട്. ഈ പിസ്റ്റൺ ഊരിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്ലെയർ ഉണ്ട്. അപ്പോൾ ഞാൻ മേടിച്ചത് ഇൻറ്റേർണലായിരുന്നു, എക്സ്റ്റേണലായിരുന്നു വേണ്ടത്. സർക്ലിപ്പിൻ്റെ പ്ലെയർ അതാണ്. ഇതാണ് പ്ലെയർ. ഇതിൻ്റെ റേറ്റ് ഒരു 300 രൂപ ഉണ്ട്. കോട്ടൺ വേസ്റ്റ് വേണം. കോട്ടൺ വേസ്റ്റ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിലൊക്കെ ഉണ്ടാവും, അതൊന്ന് കളയാൻ വേണ്ടിയിട്ട്. കോട്ടൺ വേസ്റ്റ് കുറച്ച് മതി, പക്ഷേ അത് ഊരി കാണിച്ചു തരാം കേട്ടോ. പോന്നിട്ടുണ്ട്. ഓക്കെ, തുരുമ്പ് പിടിച്ചുകൊണ്ട് തൊട്ട് തള്ളണില്ല. കണ്ട, ഇത് തുരുമ്പ് പിടിച്ച് പോയിട്ട്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് പുറകോട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒന്ന് തട്ടി കൊടുക്കണം, എന്നാലേ പുറത്തോട്ട് തള്ളുള്ളൂ. തുരുമ്പ് പിടിച്ചിട്ട് പൂപ്പലും കാര്യങ്ങളൊക്കെ കയറിയിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ ജാമായി. അതാണ് ബ്രേക്ക് കിട്ടാറില്ലായിരുന്നു. നമുക്ക് ഈ സാധനം വേറെ ഇടണം. ഉള്ളിൽ ജാമായി കിടക്കായിരുന്നു. അപ്പോൾ തട്ടിയപ്പോഴാണ് അത് പുറത്തോട്ട് തള്ളിയത്. അതൊന്ന് ക്ലീൻ ചെയ്യണം. ഇങ്ങനൊരു കോട്ടൺ വേസ്റ്റ് വെച്ചിട്ട് വേണ്ട കമ്പ് വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ തിക്കി കൊടുക്കുക. തിക്കി കൊടുക്കുമ്പോൾ ഒരുപാട് സൂക്ഷിക്കണം. ഇതിൻ്റെ ഉള്ളിൽ സ്ക്രാച്ച് വന്നു കഴിഞ്ഞാൽ ലീക്കാവാൻ സാധ്യത വരും. അപ്പോൾ ഉള്ളിൽ സ്ക്രാച്ച് കാര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഉണ്ടായിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. ജസ്റ്റ് ഇതേപോലെ കോട്ടൺ വേസ്റ്റ് വെച്ചിട്ട് ഉള്ളിൽ തിക്കിയിട്ട് തന്നെ ഉള്ളിലോട്ട് ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളിൽ ക്ലീൻ ആയി കിട്ടും. ഞാനിത് അറിഞ്ഞിട്ടൊന്നുമല്ല, എന്നെക്കൊണ്ട് പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്, അതുകൊണ്ട് ഞാൻ ചെയ്യണം. അതേപോലെ ജസ്റ്റ് വലിക്കുക, ഉള്ളിൽ ജസ്റ്റ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ വല്ല വേസ്റ്റായിട്ടുള്ള പഴയ ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അത് പുറത്ത് വരും. ഉള്ളു ഭാഗം നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഇതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യണം, മൊത്തം ക്ലീൻ. ഇതാണ് നമ്മുടെ പിസ്റ്റൺ. അപ്പോൾ ഇതിന് ഷോറൂമിൽ 450 ഉണ്ട്. അവർ ഇതാണ് പിസ്റ്റൺ വരിക. പിന്നെ ഇതിൻ്റെ സ്പ്രിങ് സർക്ലിപ്പാണത്. പിന്നെ ഇത് പറഞ്ഞാൽ അളവ് മനസ്സിലാക്കാൻ പറ്റും.
ഇപ്പോൾ ഏതാ വെച്ച് കഴിഞ്ഞാൽ അത് ആവശ്യം വരില്ല. ഇത് കണ്ട ഇവിടെ ഒരു സംഭവം ഉണ്ടല്ലോ ക്യാപ്പ്, പക്ഷേ അത് ചെറുതാണ്, ഇത് വലുതാണ്, അത് ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ പുറത്ത് വരുന്നതാണ്, ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ വരും. ഇത് ഇടുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് മറ്റേ .4ൻ്റെ കുറച്ച് ഓയിൽ ഈ പിസ്റ്റൻ്റെ മുകളിൽ തേച്ചിട്ടാണ് ഇടാൻ. നന്നായിട്ട് ഇരുന്നോട്ടെ, എന്നാലേ കുറച്ചുണ്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കാം. ഞാനവിടെ ആക്കണത് എല്ലായിടത്തേക്കും ആവാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് പിന്നെ ഇത് കൈയായിട്ട് അമർത്തി കഴിഞ്ഞാലൊന്നും അവിടെ പോയിരിക്കില്ല. ഇതാ ഈ സർക്കിളിപ്പ് ഇവിടെ മുകളിൽ വെച്ചിട്ട് ക്ലിപ്പ് ചെയ്യണം. ക്ലിപ്പ് ചെയ്തൊരു ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ താഴത്ത് കൊണ്ടിട്ടിട്ട് ലോക്ക് ചെയ്യണം. ലോക്ക് ചെയ്താലേ ഇരിക്കുള്ളൂ. ഇപ്പോൾ ഇതാ സാധനം വർക്കിംഗ് ആയി. കണ്ട, നേരത്തെ ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിസ്ക് ബ്രേക്കിൻ്റെ ഒരു പ്രവർത്തനം. കണ്ട, ഇതങ്ങനെ ഇതിനെ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറഞ്ഞു തരാനൊന്നും അറിയില്ല, എന്നാലും എനിക്കറിയുന്ന രീതിയിൽ പറഞ്ഞു തന്നു. നമ്മൾ പിസ്റ്റൺ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ പോയിരിക്കണമല്ലേ, അതേപോലെ പോയിരിക്കണം. അങ്ങനെ ആവണം, ഉള്ളിൽ പോയിരിക്കണം സർക്കിളിപ്പ്. അപ്പോൾ ഇനി ഇടാനുള്ള ഒരു ഡസ്റ്റ് ക്യാപ്പ് ഉണ്ട്, ഉണ്ടോ? ഡസ്റ്റ് ക്യാപ്പ് ഒന്ന് ഇട്ടിട്ടാണ് ഡസ്റ്റ് ക്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി മറ്റേ ക്ലിപ്പ് ഇടാം. നമ്മൾ ഊരിയെടുത്ത ഇതിടണം. അതിൻ്റെ കേസ് മേടിച്ച് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രേക്കിൻ്റെ ലിവർ ഇതിൻ്റെ ഉള്ളിലാണ് വരിക. അപ്പോൾ രണ്ടും കൂടെ ടച്ചായി നിൽക്കണം. അപ്പോൾ ഇവിടെ സ്ക്രൂ ഇടുമ്പോൾ കുറച്ച് ഗ്രീസ് തേക്കണം. ഇവിടെ ഒരു റിങ്ങൊക്കെ ഉണ്ടായിരുന്നു ഊരി നമ്മൾ, അപ്പോൾ അത് തിരിച്ചിട്ടിട്ടുണ്ട്. ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിൽ പോകും. ഏതാണ് ഈ ലിവർ പോയി ഇങ്ങനെ കിടക്കണം പ്രശ്നം മുകളിൽ. ഇതിൻ്റെ മുകളിലാണ് മറ്റേ ഈ ലിവർ വരിക. ഈ ലിവർ ഇതിൻ്റെ മുകളിൽ വരും. നമ്മൾ ലിവർ ഇട്ടിട്ടുണ്ട്, ഞാൻ ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ലിവർ ഇട്ടു, പിസ്റ്റൺ എന്താ ഉള്ളോട്ട് പോയിട്ട് റിട്ടേൺ വരുന്നുണ്ട്, ഉണ്ടല്ലേ? അപ്പോൾ അത് ജാമായി കിടക്കായിരുന്നു. ഇനി നമുക്ക് ഓയിലും കാര്യങ്ങളും വെച്ചിട്ട് പമ്പ് ചെയ്തിട്ട് റെഡിയാക്കേണ്ട ഒരു പരിപാടി ഉണ്ട്. അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. വീഡിയോയിൽ പറയാം. നമുക്ക് ആ ലിവർ ഇത് അവിടെ ഇടണം. ഫസ്റ്റൊന്നുമില്ല, ഈ 2 സ്ക്രൂ ഒന്ന് ഇതിൻ്റെ മുകളിൽ കണക്ട് ചെയ്തിടുക, അത്രേ ഉള്ളൂ. ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്തിട്ട് പിന്നെ ഈ ബോൾട്ട് വരിക, ബോൾട്ട് ഇട്ടിട്ട് ഇതിടുക. ഇത് മറ്റേ ഓയിൽ പോണ ഡിസ്കിലോട്ട് ഓയിൽ പോണതിൻ്റെ കേബിളാണ്. എന്താ അറിയോ, നമ്മുടെ ഈ ബാക്ക് ബ്രേക്ക് നമ്മൾ പിടിച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിലോട്ടും ചെറിയൊരു സപ്പോർട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കേബിളോട്ടത് ഇത് ബ്രേക്ക് കേബിളൊക്കെ ഫിറ്റ് ചെയ്തു. നമ്മളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിൽ ഓയിൽ ഒഴിക്കണം. എന്നിട്ട് ബ്രേക്ക് ഒരു 4-5 വട്ടം പമ്പ് ചെയ്തിട്ട് ഈ താഴത്ത് കാണാൻ പറ്റുന്നുണ്ടോ, ഈ ഇതല്ലേ, ഇതാ മറ്റേ 8-9 സ്പാനർ ഇട്ടിട്ട് ലൂസാക്കണം. അപ്പോൾ ഉള്ളിൽ നിന്ന് ഉള്ള എയർ പുറത്തേക്ക് തള്ളിയിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റ് ഓയിലൊക്കെ പുറത്തേക്ക് വരും. അങ്ങനെ 8-9 സ്പാനറും പിന്നെ ബ്രേക്ക് ഓയിലും പിന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഓസും വെച്ചിട്ട് നമുക്ക് ബ്രേക്ക് ടൈറ്റ് ചെയ്യണം. ബ്രേക്ക് ടൈറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇവിടെ ലൈൻ കണ്ടോ,
ആ ലൈന് വരെ അതിൻ്റെ ഓയിൽ ഫുള്ളാക്കി കൊടുക്കുക. എന്നിട്ട് റിങ് വെച്ചിട്ട് പിടിച്ചു കഴിഞ്ഞാൽ സാധനം ലൂസാവും. ഇനി ഈ ഓസ് ഒന്ന് കണക്ട് ചെയ്യണം. ഓസ് കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കുപ്പി വേണം. കുപ്പി എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വരുന്ന ഓയിൽ ഈ താഴെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഓയിൽ ഒഴിക്കണം, പമ്പ് ചെയ്യണം. അപ്പോൾ ഓയിൽ ഒഴിക്കുന്നതിന് മുന്നേ ഈ ലിവർ പിടിച്ച് അമർത്തരുത്. ഇതേപോലെ അമർത്തി കഴിഞ്ഞാൽ എയർ ബബിൾസ് കയറും. ഈ ബോൾട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ആയിട്ടുണ്ട്. ഓയിലൊക്കെ ഫുള്ള് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഓയിൽ നമ്മൾ ഒഴിക്കണം, ഫുള്ളായിട്ട് നിറച്ച് കൊടുക്കുക. നന്നായിട്ട് ലൂസാക്കിയതിന് ശേഷം ബ്രേക്ക് അമർത്തി കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ പഴയ ഓയിൽ വല്ലതും ഉണ്ടെങ്കിൽ പുറത്ത് പോകും. അങ്ങനെ പിടിച്ചു വിടുക കുറച്ച് നേരം. അപ്പോൾ എന്താ പഴയത് കയറി വരുന്നുണ്ടല്ലേ. രണ്ടാമത് നമ്മൾ ബ്രേക്ക് ലിവർ വീണ്ടും പിടിക്കുമ്പോൾ ഇത് ടൈറ്റായിരിക്കണം, ലൂസാവരുത്. പഴയ ഓയിലൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. എന്താ പുതിയ ഓയിൽ കൂടെ കയറിയിട്ടുണ്ട്. ഇതൊരു ആദ്യമായിട്ട് ഞാൻ ചെയ്യണത്. എത്ര ടൈം എടുക്കുമെന്ന് എനിക്കറിയില്ല. അത് പുതിയ ഓയിൽ കേട്ടോ, പഴയതൊക്കെ പോകുന്നു. അങ്ങനെ പിടിച്ചു വിടുക കുറച്ച് നേരം. അപ്പോൾ ലോഡാവും. ഇത് എന്നെ ഹെൽപ്പ് ചെയ്ത ആളാട്ടോ. ബ്രേക്ക് ശരിയായിട്ടുണ്ട് ഉണ്ടല്ലേ. കുറേ കിടന്ന് പരിശ്രമിച്ചു. അവസാനം ഞാൻ നേരത്തെ കാണിച്ചില്ല, ആൾ വന്നിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഹെൽപ്പ് ചെയ്തു. ഒറ്റയ്ക്ക് കുറേ നോക്കി നടക്കണില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ടയർ നന്നായിട്ട് നമ്മളിത് പമ്പ് ചെയ്യുമ്പോൾ ടയർ നന്നായിട്ട് കറക്കി കൊടുക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് ബ്രേക്ക് ടൈറ്റ് ആവും. ഇനി ബാക്കിയുള്ള ഫിറ്റിങ് നോക്കാം. നിങ്ങൾ ഈ ഡിസ്കിന് ഒരു പാട് കണ്ടില്ലേ? എൻ്റെ അതിൽ നിന്ന് ഈ ബ്രേക്ക് ജാമായിട്ട് കിട്ടിയ പണിയാണത്. കുറച്ച് ഞാൻ ഓടുമ്പോൾ ശരിയാവും എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. തുടച്ചിട്ടേ വെക്കാണ്ടോ, മൊത്തം ചെളിയും കാര്യങ്ങളുണ്ട്. തുടച്ചിട്ടെ തുടച്ച് നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. പോകാൻ പറ്റുന്ന ചെളിയൊക്കെ പോയിട്ടുണ്ട്. നമുക്കത് ഫിറ്റ് ചെയ്യണം. വെക്കുന്നതിന് മുന്നേ ഒരു സെൻസറിൻ്റെ കേബിളുണ്ട്, ഒന്ന് കണക്ട് ചെയ്യാം. സെൻസർ പറഞ്ഞാൽ നമ്മളെ ബ്രേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ ഇൻസുലേഷൻ ടൈപ്പ് വെച്ചിട്ട് ഒന്ന് ചുറ്റി കൊടുക്കണം. എന്തിനാ വെച്ച് കഴിഞ്ഞാൽ വെള്ളം തട്ടി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് നമ്മൾ അവസാനത്തെ കവറും കൂടി ഇട്ടിട്ടാ സ്ക്രൂ കൊണ്ട് ഫിറ്റ് ചെയ്താൽ മതി. ബ്രേക്ക് പക്കേ. എനിക്ക് ഇതിലെത്ര ചിലവായി എന്ന് പറയാൻ പറ്റാണ് കേട്ടോ. ഇത് സർക്ലിപ്പിൻ്റെ പ്ലെയർ ഇങ്ങനെ അടുക്കുന്നത് വേണം കേട്ടോ. പിന്നെ 8-9 സ്പാനർ, 8-9 സ്പാനർ വേണം. ഓയിലാണ് .4. ഇത് അത്യാവശ്യം ബാക്കിയുണ്ട്. ഒരു 2 വട്ടം കൂടി കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ മാറ്റാനുള്ള ഓയിലിൽ. MC കിറ്റ് എന്താ ഷോറൂമിൽ ഇതിലും ചെറിയ കവറായിരിക്കും. ഒരു 450 രൂപ അവർ MRP റേറ്റ് ഉണ്ടാവും. ഇതാണ് സാധനം. ഇതാണ് അറിയാം, MC കിറ്റാണിത്. അല്ലേ, ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. ഗ്രീസ് ഞാൻ മേടിക്കാൻ കാരണം അതിൻ്റെ ക്ലച്ച് ഇതേപോലെ ഒരു ഷോറൂമിൽ നിന്ന് ക്ലച്ച് ക്ലീൻ ചെയ്യേണ്ട ടൈമായി സാറേ, അത് ക്ലീൻ ചെയ്യണം പറഞ്ഞിട്ട് അവർ നേരാക്കിച്ചാണ്. അപ്പോൾ വീണ്ടും ഭയങ്കര വൈബ്രേഷൻ ഉണ്ട് വണ്ടി ഓടിക്കുമ്പോൾ. മൈലേജ് നല്ല ഷോർട്ടുണ്ട്. അപ്പോൾ ഇത് പിന്നെ ചെയ്യാൻ വെച്ചിട്ടാണ്, ഞാൻ ഫ്രീ ടൈമിൽ ഞാൻ ചെയ്യാൻ വെച്ചിട്ടാണിത്.
കുറച്ച് കൂടുതൽ മേടിച്ചത് ഗ്രീസ്. വാട്ടർ ലെവലിന് ഉപയോഗിക്കുന്ന ഒരു ഓസാണിത്. ഇത് 1 മീറ്ററുള്ളൂ. എനിക്ക് ഏറ്റവും ഉപകാരമായ സാധനമാണിത്. ഇത് ഓഫ്ലൈനിൽ നല്ല റേറ്റ് ഉണ്ട്. ഓൺലൈനിൽ ഞാൻ മേടിച്ചപ്പോൾ എനിക്ക് കുറച്ചായിട്ടുള്ളൂ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. അടിപൊളിയായിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് വർക്ക് പെട്ടെന്ന് ചെയ്യാം. ഇതുണ്ടെങ്കിൽ അത്ര ഡിലേ ആവില്ല. ഇതുള്ളതുകൊണ്ടാണ് എൻ്റെ പണി പെട്ടെന്ന് തീർന്നത് എനിക്ക്. അപ്പോൾ ഇതിനെ പറ്റിയൊരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യാം. സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ള കാര്യങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ കാണുവരെ